ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ഫിഞ്ചസിൻ്റെ ഏവിയറിയിൽ ഫിഞ്ച് തന്നെ ഉണ്ടാക്കിയ കൂടാണത്. ആണോ? എന്താ വെച്ചാൽ മെറ്റീരിയൽ കച്ചിയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് കച്ചിയാണ് കൊടുത്ത് കൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് അത് കൂടാക്കിയത്. ഇപ്പോൾ വന്ന ഫീമെയിൽ ഫിഞ്ചിൻ്റെ കൂടാണത്. എഗ്ഗ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഏകദേശം അതിൽ എഗ്ഗ് ചെയ്തിട്ടുണ്ട് അവർ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇന്നായിട്ട് എഗ്ഗ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തും കൂടുണ്ട്. ഏകദേശം ഒരു 4-5 കൂടി ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഏകദേശം 2-3 ഓൾറെഡി എഗ്സ് ഉണ്ട്. നമ്മളുടെ ഒരുപാട് ഏവിയറിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത്. സോ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഷെയറും ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഗായ്സ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.